എൻ്റെ പേര് സജീവ് എന്നാണ്. ഞാൻ പാലക്കാട് ജില്ലയിൽ കൊല്ലംകോടാണ് താമസം. ഞാൻ കേരള പോലീസിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായി ജോലി ചെയ്തു വരുന്നു. കുറേ കാലങ്ങളായി ഞാൻ കൂർക്കം വലിക്കുന്ന ഒരു വ്യക്തിയാണ്, കുറേ വർഷങ്ങളായി. പക്ഷേ അടുത്ത കാലത്തെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കൂർക്കം വലിയുടെ അളവ് കൂടുകയും രാത്രി കിടന്നുറങ്ങുന്ന സമയം ശ്വാസം കിട്ടാതെ ഞാൻ പലതവണ ഞെട്ടി ഉണരുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇത് ദിവസവും ഇങ്ങനെ ആവർത്തിക്കുമ്പോൾ എനിക്ക് മാനസികമായും ശാരീരികമായും ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അപ്പോഴാണ് ഞാൻ പാലക്കാട് പ്രവർത്തിക്കുന്ന ഒരു ആക്സിഡൻ്റ് ഹോസ്പിറ്റൽ, ENT സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ്, അവിടെ സമീപിക്കുകയും അവിടെ ഈ സ്നോറിങ്ങിൽ കൂർക്കം വലിയിൽ സ്പെഷ്യലൈസ് ചെയ്ത ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹം ഡോക്ടർ ബിജിരാജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹത്തിനെ സമീപിച്ച് അദ്ദേഹം എന്നെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് ഒരു വൺ സൈഡ് ടോൺസിലൈറ്റിസിൻ്റെ പ്രോബ്ലവും അതുപോലെ തന്നെ മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവും നാസാരന്തരങ്ങളിലെല്ലാം കുറച്ച് ബ്ലോക്കുകളൊക്കെ ഉണ്ടെന്ന് അദ്ദേഹം എന്നെ ട്രീറ്റ്മെൻറ്റിന് ശേഷം പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം റിമൂവ് ചെയ്താൽ മാത്രമേ ഇതിന് പരിഹാരമാവുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് ഒരു സ്ലീപ്പ് സ്റ്റഡി ചെയ്യണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. സ്ലീപ്പ് സ്റ്റഡിയിലൂടെ മാത്രമേ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം ഞാൻ സ്ലീപ്പ് സ്റ്റഡിക്ക് വിധേയനാവുകയും അദ്ദേഹം സ്ലീപ്പ് സ്റ്റഡിക്ക് ശേഷം ഇതെല്ലാം റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇതിന് ഡോക്ടർമാരുടെ ഭാഷയിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന ഒരു അസുഖമാണെന്ന് പറഞ്ഞു. ഞാനിതിനു മുമ്പ് കേട്ടിട്ടില്ല അങ്ങനെ ഒരു അസുഖത്തെക്കുറിച്ച്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്താണുള്ളത്. അങ്ങനെ എനിക്ക് സർജറി അദ്ദേഹം ചെയ്യുകയും ഇപ്പോൾ ഏകദേശം 2-3 മാസമായി സർജറി കഴിഞ്ഞിട്ട്. സർജറി ചെയ്തതിന് ശേഷം ഇപ്പോൾ എനിക്ക് പഴയ പോലെ കൂർക്കം വലി ഒന്നും തന്നെ ഇല്ലാന്ന് തന്നെ പറയാം. ഏകദേശം ഒരു 10% ഒരു 90% കൂർക്കം വലിയും പോയി കിട്ടി. അതുപോലെ തന്നെ രാത്രി ഞെട്ടി ഉണരുന്ന ആ ഒരു അവസ്ഥ തന്നെ ഇല്ലാതായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടില്ല, ഇപ്പോൾ ആദ്യമായിട്ടാണ് അതിനെപ്പറ്റി അറിയുന്നത്. പക്ഷേ എങ്ങനെയും ഒരു അസുഖം ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അത് ഈ പറഞ്ഞ സർജറിയിലൂടെ അത് നീക്കം ചെയ്താൽ നമുക്ക് ഈ അസുഖത്തിൽ നിന്നും വിമുക്തനാവാൻ പറ്റുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. താങ്ക് യു.